നമസ്കാരം. ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിൽ ഓങ്ങല്ലൂരിനടുത്ത് പേരമംഗല്ലൂർ മനയിലാണ്. തങ്ങളുടെ ജീവിതത്തിൽ കൃഷിക്ക് ഒപ്പം തന്നെ തുല്യമായ സ്ഥാനം സംഗീതത്തിന് നൽകിയിട്ടുള്ള രണ്ട് സഹോദരങ്ങളെയാണ് നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുന്നത്. കൃഷി എന്ന് പറയുമ്പോൾ പശു വളർത്തലാണ് പ്രധാനമായി ഇവരുടെ ഒരു കൃഷി രീതി. ഒപ്പം തന്നെ നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്, പച്ചക്കറികളുണ്ട്, അങ്ങനെ നിരവധിയായിട്ടുള്ള കൃഷികൾ ചെയ്യുന്നുണ്ട്. ഈ പാല്, അതായത് പശു വളർത്തൽ, അവരുടെ ആ പശുവിൽ നിന്ന് കിട്ടുന്ന പാല് മൊത്തമായിട്ട് അവർ മൂല്യവർദ്ധിത വസ്തുക്കളാക്കിയിട്ട് വിപണനം ചെയ്യുന്നു. അതായത് കിട്ടുന്ന പാലിൻ്റെ 80% അവരുടെ സ്വന്തമായിട്ടുള്ള മാർക്കറ്റിംഗ് രീതികളിലൂടെ വിറ്റഴിക്കുന്ന ഒരു രീതിയാണ് അവർക്കുള്ളത്. ഒപ്പം തന്നെ ഇവരുടെ ഏകദേശം 300ഓളം വിദ്യാർത്ഥികൾക്ക് സംഗീത പഠനത്തിനുള്ള സൗകര്യങ്ങളും ഇവിടെ നൽകുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അവർ കൃഷിക്കൊപ്പം അവരുടെ ജീവിതത്തിൻ്റെ മറ്റൊരു ഭാഗമായിട്ട് കണക്കാക്കുന്ന ഒരു സംഗതിയാണ് സംഗീതം എന്ന് പറയുന്നത്. അപ്പോൾ കൃഷിയും സംഗീതവും ഒത്തിണങ്ങിയ ഒരു മനയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അതെ, എല്ലാവർക്കും പേരമംഗല്ലൂർ മനയിലേക്ക് സ്വാഗതം. ഇത് പേരമംഗല്ലൂർ പരമേശ്വരൻ നമ്പൂതിരി. സംഗീതത്തെപ്പോലെ പശുക്കളെയും പശുക്കളെപ്പോലെ സംഗീതത്തെയും സ്നേഹിക്കുന്ന ഒരു മഹാനുഭാവൻ. കർണാടക സംഗീതത്തിലെ 64 രാഗങ്ങളുടെ പേരിൽ തൻ്റെ പശുക്കളെ വിളിക്കുന്ന അദ്ദേഹത്തിൻ്റെ പശുക്കളെ കാണുന്നതിനാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഇപ്പോൾ ഷഹാന രാഗം, അതുപോലെ തന്നെ 64 മേളകർത്ത രാഗങ്ങളിൽ ഓരോ രാഗങ്ങളാണ് ഓരോ പശുവിനും പേരായിട്ട് നൽകിയിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, സംഗീതവുമായി ഈ മനയ്ക്കുള്ള ബന്ധം. തൻ്റെ ജീവിത വരുമാനത്തിൻ്റെ നല്ലൊരു ഭാഗം കുട്ടികളെ സംഗീതം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചിലവാക്കുന്ന ഒരു തിരുമേനിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പശു ഫാമാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പശുക്കളെ കാണാം, അതുപോലെ തന്നെ സംഗീതത്തെക്കുറിച്ചും ഈ പശുക്കളെക്കുറിച്ചും എല്ലാം, അദ്ദേഹത്തിൻ്റെ കൃഷി രീതികളെക്കുറിച്ചും എല്ലാം നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. തിരുമേനി, എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്? 2020 വർഷമായി തുടങ്ങിയിട്ട്. ഇപ്പം 2020ലേക്ക് 20 വർഷമായി. 2020ലേക്ക് 20 വർഷമായി. ഞങ്ങൾ ബോംബെയിൽ ജോലിക്കാരായിരുന്നു, അമ്പലത്തിലായിരുന്നു. മടങ്ങി വന്നതിന് ശേഷം പശു വളർത്തലിലേക്ക് തിരിഞ്ഞു. അങ്ങനെ ഒരു പശുവിനെ മേടിച്ച് ഒരു പശുവിൽ നിന്ന് ഇറങ്ങി. ഒരു പശുവിൽ നിന്ന് ഇറങ്ങി. ഒരു പശുവിൽ നിന്ന് 2ആയി, 4ആയി, 6ആയി, അങ്ങനെ വലുതായി. ഇപ്പോൾ വരുന്ന ഈ ഒരു ഇതുമാതിരിയുള്ള ഒരു സെറ്റപ്പിലായിട്ടുണ്ട്. കുറച്ചും കൂടിയൊക്കെ വലുതാക്കണമെന്ന് ആഗ്രഹമുണ്ട്. വലുതാവണത്തോളം വലുതാക്കാനുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ അങ്ങനെ ഇത് ആരംഭിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഷെഡിന്റെ ചെറിയ രീതിയിൽ വളരെ ചെറിയ രീതിയിൽ പണ്ട് പുരാതനമായിട്ട് ഞങ്ങൾക്ക് ഉള്ള ഒരു തൊഴുത്തുണ്ടായിരുന്നു. ആ തൊഴുത്തിൽ ഒരു പശുവിനെ വാങ്ങിച്ചു കൊണ്ടുവന്ന് തുടങ്ങിയതാണ്. അവിടെ 2-3 പശു ആയതിനു ശേഷം താൽക്കാലികമായിട്ട് അവിടെ ഒരു ചെറിയ കുറച്ചും കൂടി വലുത് ഒരു 10-15 എണ്ണത്തിൽ നിൽക്കാൻ പറ്റിയ തൊഴുത്ത്, ഒരു ടെമ്പററി തൊഴുത്തൊക്കെ ഉണ്ടാക്കി. അവിടുന്ന് തിരക്കടില്ല എന്ന് കണ്ടപ്പോഴാണ് ഇപ്പോൾ വലിയ ആധുനിക രീതിയിൽ ഇപ്പോൾ ഇതിൽ ഒരു 60-70 എണ്ണം നിൽക്കാൻ പറ്റിയ ഒരു തൊഴുത്ത്, പിന്നെ കുട്ടികളൊക്കെ ഉള്ള വേറെ, അങ്ങനെയൊക്കെ ആക്കിയത്. അപ്പോൾ ആദ്യകാലത്തൊക്കെ നമ്മൾ ഒരു ദിവസം ഒരു 13 ലിറ്റർ പാല് കിട്ടുന്ന പശു 2 നേരം കൂടിയിട്ട്. നാടൻ പശുവായിരുന്നു ആദ്യം തുടങ്ങിയത്. അതെ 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 13 ലിറ്ററൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുള്ളൂ ഒരു പശുവിന്. 2 നേരം കൂടി ഒരു 13 ലിറ്റർ 2000-ലെ കഥയാണ് പറയുന്നത്. അപ്പം അങ്ങനെ ആരംഭിച്ചു. അത് പിന്നെ കൂട്ടി വന്നു. ഒരു 15 ലിറ്റർ, പിന്നെ ഒരു 20 ലിറ്റർ ഒരു ദിവസത്തെ വരും പറയണം, പിന്നെ ഒരു 25 ലിറ്റർ. അങ്ങനെ ഇപ്പോൾ ഒരു ഏകദേശം നമ്മുടെ ഒരു ആവറേജ് പശുക്കളുടെ ഇത് ഒരു 30 ലിറ്റർ, 25-ന്റെയും 30-ന്റെയും ലിറ്റർ കൊള്ളുന്ന പൈക്കള് ആയിക്കൊണ്ട് ഞങ്ങൾ അത് വികസിപ്പിച്ചു. ഇപ്പൊ മൊത്തം ഏകദേശം എത്ര ലിറ്റർ പാല് കിട്ടുന്നുണ്ട് ഒരു ദിവസം? ഒരു ദിവസം ഏകദേശം ഒരു 400 ലിറ്റർ പാല്, 400-450 ഉള്ളില്. അതിപ്പോ ഒന്നിച്ചിപ്പോ ഇപ്പൊ ഇതില് ഒരു 20 എണ്ണം ചെനയായിട്ട് നിൽക്കണം, പ്രസവിക്കാറായി നിൽക്കണം. അപ്പോൾ
ഗ്രാജുവലി അവർക്ക് പിന്നെ ഒരു 7 മാസം കഴിഞ്ഞാൽ പിന്നെ കറക്കില്ല. 3 മാസം കഴിഞ്ഞാൽ ഗ്രാജുവലി ഇങ്ങനെ കുറഞ്ഞു വരും. 4-ാം മാസം ആകുമ്പോഴേക്കും ഒരു 10 ലിറ്റർ രാവിലെ കിട്ടുന്ന പശുവിന് 8 ആവും, 7 ആവും, 6 ആവും. അപ്പം അങ്ങനെ എല്ലാ തരത്തിലും ഉണ്ടല്ലോ. പ്രസവിച്ച പയ്യനാണെച്ചാൽ രാവിലെ മാത്രം ഒരു 13-14 ലിറ്റർ കിട്ടുന്നതുണ്ട്. അങ്ങനെ അപ്പോൾ അതിങ്ങനെ മൊത്തത്തിൽ വരുമ്പോൾ ഒരു 400-450 ഉള്ളിൽ ആവറേജ് കിട്ടുന്നുണ്ട് ഈ തൊഴുത്തിൽ നിന്ന് മൊത്തം കിട്ടുന്നു. നമ്മളുടെ ഇപ്പോൾ ഇതെല്ലാം ഹൂസ്റ്റൺ ഫ്രീസർ ആണോ അതോ നാടൻ പശുക്കളുണ്ടോ, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു? ഇതിൽ ഒരു നാടൻ പശുവില്ല, ഒക്കെ ഹോസ്റ്റൺ ഫ്രീസറാണ്. എല്ലാം ഈ സങ്കരയിനാണ്. അത് ഒരൊറ്റ ബ്രീഡ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ, ഒറ്റ ബ്രീഡേ ഉള്ളൂ. ഞങ്ങളിപ്പോ പുതുതായിട്ടൊക്കെ ഈ പ്യുവർ ജേഴ്സിയുടെ കുത്തിവെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഹോസ്റ്റൺ ഫ്രീസൺ ആകുമ്പോൾ പാലിന്റെ കട്ടിയിൽ കുറച്ച് ഫാറ്റ് കമ്മി വരും. അപ്പോൾ അതിനെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജേഴ്സി, ഇപ്പൊ നല്ല പ്യുവർ ജേഴ്സി വന്നിറങ്ങിക്കൊണ്ടു സെമനൊക്കെ. അപ്പോൾ അവർക്കും ഏകദേശം ഈ കഷ്ടിച്ചൊക്കെ ഈ ഈൽഡും ഉണ്ടാവും, പാലിന് കുറച്ച് കൊഴുപ്പ് കൂടും. അപ്പോൾ ഇത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ HF-ന് പാലിന്റെ കൊഴുപ്പ് സ്വല്പം കുറവാണ്. പിന്നെ ഇവർക്ക് അസുഖങ്ങൾ വരാൻ ഒരു 10% അധികം സാധ്യതയുണ്ട്. അത് വികസിപ്പിച്ചെടുത്ത ഒരു ബ്രീഡാണല്ലോ അല്ലേ? അതിൻ്റെതായിട്ടുള്ള നമ്മുടെ, പക്ഷെ ഇവരൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന പശുക്കളാവുകൊണ്ട് അവർക്ക് മൊത്തത്തിൽ പൊതുവെ കേടില്ല. ശരി, അത് അല്ലാതെ നമ്മളിതൊന്നും മാറ്റല്ലോ, ഒക്കെ ഇതിൽ നിന്ന് നമ്മളുടെ കുട്ടികളിൽ നിന്ന് ഉണ്ടാക്കി അങ്ങനെ ഒരു ഇതാണ്. അപ്പൊ ഞങ്ങൾക്ക് കൃഷി വകുപ്പിന്റെ മൃഗസംരക്ഷണ വകുപ്പിൽ ഡയറക്ടറായിരുന്ന ഒരു പ്രേംപ്രകാശ് പറഞ്ഞിട്ട് ഡോക്ടറുടെ ഒരു എപ്പോഴും അന്വേഷണം, ഡോക്ടറാണ് സെമൻ കൊണ്ടൊന്ന് കുത്തിവെക്കല്, ഡോക്ടർ ശ്രദ്ധ ശുശ്രൂഷ അതുണ്ട്, ബാക്കി എല്ലാ ഡോക്ടർമാരും ഉണ്ട്. അല്ല, ഇനിയിപ്പോ നമ്മളിപ്പോ ജേഴ്സിയുടെ പ്യൂർ സെമൻ കിട്ടിയിട്ട് അത് നമ്മൾ ഇതിന് കൊടുക്കുമ്പോ അത് ശരിയാവും? ജേഴ്സിയിൽ തന്നെയല്ലേ? ജേഴ്സിയുടെ കുട്ടിയാണ് ഉണ്ടാവുക. അല്ല, ഈ ജേഴ്സിയുടെ സെമൻ കുത്തി വെച്ചാൽ ജേഴ്സി കുട്ടിയാണ് ഉണ്ടാവുക, അല്ലാണ്ട് മിക്സ് ആവില്ല. അങ്ങനെയാണല്ലേ? അങ്ങനെയാണ്. അല്ലാതെ ഈ HF-ഉം ജേഴ്സിയും കൂടിയിട്ട് ക്രോസ് ആവുന്ന വിഷയം വരില്ല. ആ കുട്ടികൾ ജേഴ്സി കുട്ടികൾ വരും, നല്ല ഒന്നും കൂടി വെറൈറ്റി കൂടും. നാടൻ പശുക്കളുടെ ജേഴ്സി കുട്ടിയെ കുത്തി വെക്കുന്നതിൽ അധികം ഈ HF-ൽ കുത്തി വെക്കുമ്പോൾ കുറച്ചും കൂടി ക്വാളിറ്റി നന്നാവും. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ മേളകർത്താരാഗങ്ങളുടെ കാര്യം പറഞ്ഞു. ഇപ്പോൾ ഇങ്ങനെ ഒരു തോന്നലുണ്ടാവാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഇതെന്താണ് സംഗീതത്തോടുള്ള പ്രിയം വരാൻ കാരണം, ഞങ്ങൾ ബോംബെയിൽ, ഞാനും എൻ്റെ അനുജനും ഞങ്ങൾ ബോംബെയിലൊരു അമ്പലത്തിലുണ്ടായിരുന്നു. അന്ന് അവിടെ സംഗീതവും സാഹിത്യം എന്നൊക്കെ പറയുമല്ലോ, സംഗീതവും സാഹിത്യം സരസ്വത്യ സ്വനന്തയം എന്നൊക്കെ പറയുമല്ലോ, അതുമാതിരി സംഗീതത്തിലൊരു വല്ലാത്തൊരു ആകർഷണം വന്നു. അവിടെ പാടാത്തവരും മൂളാത്തവരും ഇല്ല, അങ്ങനെ ഒരു സ്ഥലത്തായിരുന്നു ഞങ്ങൾ. അപ്പോൾ അവിടുന്ന് പാട്ട് കേട്ട് പറയുമ്പോഴേക്കും ഞങ്ങൾക്ക് പാട്ടിനോടൊരു കർണാടക സംഗീതത്തിനോടൊക്കെ പ്രത്യേകിച്ച്. അപ്പോൾ അങ്ങനെ കച്ചേരികൾ ഇന്ന് ലോകത്തിലുള്ള ഇന്ത്യയിലുള്ള വലിയ ആൾക്കാരുടെ മുഴുവൻ കച്ചേരികളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അങ്ങനെ കേട്ട് നാട്ടിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് ആദ്യം പശു വളർത്തലും സംഗീതം, അല്ലാതെ നമുക്ക് പാരമ്പര്യമൊന്നുമില്ല, ഇല്ല, ഒരു പാരമ്പര്യവും ഇല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ ഒരു ചന്ദനക്കൂട്ടത്തിൽ ചെന്ന് പെട്ടപ്പോൾ നമുക്കൊരു ചന്ദന സൗകര്യം കിട്ടിയതാണ്. അങ്ങനെ അപ്പൊ അവിടുന്നാണ് ഞങ്ങളുടെ ഈ സംഗീതത്തിനോടുള്ള ഒരു വലിയൊരു ഇത് തുടങ്ങിയത്. അപ്പൊ അങ്ങനെ തുടങ്ങി. അപ്പോൾ ഇവിടെ വന്നു, അനിയൻ പഠിക്കാനും പോയിരുന്നു. ഇപ്പോൾ അങ്ങനെ വന്നു, ക്ലാസ് തുടങ്ങി, അനിയന്റെ കുട്ടികളൊക്കെ പോകുന്നവരും പഠിച്ച് അങ്ങനെ ഇപ്പോൾ സംഗീതം ധാരാളമായി. ഒരു 10-13 പുറത്തുനിന്നുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ടോ അതോ? ധാരാളം കുട്ടികൾ പുറത്തുനിന്നൊക്കെ വരുന്നുണ്ട്. ഏകദേശം ഒരു 300-ഓളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്, ഒരേ സമയത്ത് പഠിക്കുന്നുണ്ട്. അപ്പൊ അതിനാണ് ഇപ്പൊ നമ്മൾ ഈ ഷെഡ് ഒക്കെ, അതാണ് കലാകേന്ദ്രം പറഞ്ഞത്. അത് ഇതിന്റെ ഒപ്പം ചേർന്ന് നമ്മൾ ഈ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാ, ഒരു വീടായിട്ട് കയറ്റി. പക്ഷെ അതിലാണ് ക്ലാസ്സുകളൊക്കെ. ഇപ്പോ അവിടെ മുഴുവൻ ക്ലാസ് നടക്കാത്തതുകൊണ്ട് ചെണ്ട ക്ലാസ്, ഡ്രോയിങ് ക്ലാസ് ഒക്കെ. എന്തൊക്കെയാണ് നമ്മളിപ്പോ ഇവിടെ സംഗീതമായിട്ട് ബന്ധപ്പെട്ടിട്ട്? പാട്ട്, വയലിൻ, മൃദംഗം, ഡാൻസ്, തബല, ചിത്രം വര, ചെണ്ട, പുല്ലാങ്കുഴല്, പഞ്ചവാദ്യം, ചെണ്ടമേളം ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാം ഉണ്ട്. അതില് ഇതൊക്കെ പഠിപ്പിക്കുന്നത് അനുജനാണ്. അനുജൻ വയലിൻ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അനുജൻ വയലിൻ ക്ലാസ് അനിയെടുക്കും. മറ്റേ ചെണ്ട പഠിപ്പിക്കലും അനിയൻ കഴിക്കും. പിന്നെ ഞങ്ങൾ എല്ലാറ്റിനും ഓരോ മാഷ്മാരെ വെച്ചിട്ടുണ്ട്. പാട്ടിന് ഒരു സന്ദീപ് മാഷ്, അവന്മാര് തബല വായിക്കാൻ ഒരു ഗോപാൽജി പറഞ്ഞിട്ട് ഒരാള്, എല്ലാവരും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഇതിന്റെ ഒരു സാമ്പത്തിക വശം കണ്ടെത്തുന്നത് കുട്ടികളിൽ നിന്നാണോ? മിനിമം ചെറിയ ഫീസ് മേടിക്കണം കുട്ടികളെ. മാസം ഓരോ ക്ലാസ്സിനും ഓരോരുത്തർ 500-600 മേടിക്കുമ്പോൾ ഞങ്ങൾ 150 രൂപ
ഇവിടുത്തെ പാവപ്പെട്ട കുട്ടികൾ പലരും തരാത്തവരും ഉണ്ടെന്നാലും ഞങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അത് ഇത് ചെയ്യും. അത് പഠിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രധാനമായിട്ട്. അതെ, നമ്മുടെ നാട്ടില് സംഗീതവും ഇതൊക്കെ വളരണം. അതിന് അങ്ങനെ ഏകദേശം എത്ര വർഷമായിട്ട് അങ്ങനെ ഒരു സംഭവം സ്റ്റാർട്ട് ഒക്കെ 2000-ൽ തുടങ്ങിയത്. അല്ല, ഈ സംഗീതം തുടങ്ങുന്നത് വിദ്യാലയം തുടങ്ങുന്നത് 2000-ല്, തൊഴുത്ത് തുടങ്ങുന്നതും 2000. അപ്പൊ ഇതിന് രണ്ടിനും തുല്യ പ്രാധാന്യമാണ്. തുല്യ പ്രാധാന്യം. ഈ പശുക്കളെ പോലെ തന്നെയാണ് അത്. രണ്ടും ഒരേമാതിരി നന്നായി വരുന്നുണ്ട്. അതെ, നന്നായിരിക്കട്ടെ. അപ്പോ അത് അങ്ങനെയാണ് ഇത് ഡെവലപ്പ് ചെയ്ത് പോകുന്നത്. ഏകദേശം എത്ര കുട്ടികൾ പഠിച്ചു പോയിട്ടുണ്ടാവും? നമ്മൾ ഒരു 1000-ഓളം കുട്ടികൾ. 1000-ഓളം കുട്ടികൾ ഈ ഫീൽഡിൽ പഠിച്ചിറങ്ങുന്നുണ്ട്. ഇപ്പോഴും മേളം പഞ്ചവാദ്യം ഒക്കെ വായിക്കുക. ഇന്ത്യയിലെ എല്ലാ കിലും കുട്ടികൾ കൊട്ടാൻ പോകുന്നുണ്ട്. വളരെ വളരെ ഗംഭീരമായിട്ടുള്ള കുട്ടികള് അറിയേണ്ട ഒരു കാര്യമാണ്. ഈ പശുവിനെ പോലെ തന്നെ കൃഷി നല്ല രീതിയിൽ കൃഷികൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മളിവിടെ അങ്ങനെ ഞാൻ വെണ്ട നിൽക്കുന്നത് കണ്ടു, അതേപോലെ ചേനുണ്ട്, മഞ്ഞൾ, കൂവ, അങ്ങനെ ഒരുവിധം നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്. നെല്ലുണ്ട്, ഏകദേശം ഒരു 10 ഏക്കറിൽ കൃഷി ചെയ്യുന്നുണ്ട്. 10 ഏക്കർ സ്ഥലത്ത് ഇവർക്കുള്ള വൈക്കോലെന്ന് കാണിക്കും. വൈക്കോലാണ് കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ അവിടുന്ന് കൊയ്ത്ത് കഴിഞ്ഞാൽ അത് വൈക്കോല് കൊയ്ത്ത് കഴിഞ്ഞാൽ അത് കെട്ടാക്കിയിട്ട് വന്ന് സ്റ്റോർ ചെയ്യും. അതിന്റെ പുറമെ നമ്മള് പുല്ലുണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് പ്രത്യേകം കഴിക്കാനുള്ള കോയമ്പത്തൂർ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ CO3 പറഞ്ഞിട്ടുള്ള ഐറ്റം പുല്ലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അത് 2 ഏക്കർ 3 ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട്. ഇവർക്ക് രാവിലെ പുല്ല് ധാരാളം കൊടുക്കും, പച്ചപ്പുല്ല്. നമ്മളൊരു ഷെഡ്യൂൾ എങ്ങനെയാണ് നമ്മളെ പ്രവർത്തനം? ഒരു 2 ബിഹാറികളും ഒരു നാട്ടിലെ ഒരാളും പണിക്കാരായിട്ടുണ്ട്. അവര് രാവിലെ 4:15 ബിഹാറികൾ ഇവിടെ എത്തും. ഒക്കെ താമസിക്കാനുള്ള സൗകര്യം, താമസിക്കാനുള്ളത് കലാകേന്ദ്രത്തിന്റെ അങ്ങേപ്പുറത്ത് റൂം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിലവർ വെച്ച് താമസിക്കും. ഇവര് രാവിലെ ഒരു 4-4:15 അവരിവിടെ തൊഴുത്തിലെത്തിക്കോളും. കൃത്യമാണ് അവരുടെ കാര്യം. അവര് വന്ന് നമ്മുടെ നാട്ടിലെ തൊഴിലാളികളുടെ മാതിരിയല്ല, വളരെ സിൻസിയറാണ് ജോലി. അപ്പോൾ അവർ വരും, രാവിലെ ചാണകമൊക്കെ എടുത്തു മാറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളമടിച്ച് എല്ലാവരെയും കഴുകിൽ ഇറങ്ങും. ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് അവരെല്ലാവരും കഴുകൽ കഴിക്കും. അപ്പോൾ എത്ര മണിക്ക് കറവ് തുടങ്ങും? 4:15 അവർ വന്ന് കഴുകൽ ഇറങ്ങിയാൽ കൃത്യം 5 മണിക്ക് നമ്മൾ കറവ് ഇറങ്ങും. അപ്പോഴേക്കും അവരെ ഒരു ഭാഗത്ത് ഇങ്ങനെ കഴുകൽ കഴിഞ്ഞിട്ടുണ്ടാവും. അവിടെ നാട്ടിലുള്ള ഒരാളും ഞാനും കൂടും. ഞങ്ങൾ കറവത്തിറങ്ങും. മെഷീൻ വെച്ചിട്ടാണ് കറക്കുക. ഏകദേശം ഒരു 1-1.5 മണിക്കൂർ കൊണ്ട് ഏകദേശം ഇത് കറവ് മുഴുവൻ കഴിയും. ഏകദേശം ഒരു 40 പശുവിലും മീതെ കറക്കണ പശുക്കളുണ്ട്. അതൊക്കെ നമ്മൾ ഒരു 1-1.5 മണിക്കൂർ കൊണ്ട് കറവ് കഴിയും. മെഷീനാണ് കറക്കണ മെഷീനിൽ ഇത് വെച്ച് കറക്കുക. പോരാത്തതെന്ന് പാലൊക്കെ കറന്ന് കൈ കൊണ്ട് നോക്കുക. അപ്പോഴാണ് അവര് വല്ല കേടുകളും ഉണ്ടോ പശുവിന് നോക്കാം. നമ്മളെപ്പോഴും അതിന്റെ ഒരു തട്ടി നോക്കണം. അത് തന്നെ. അപ്പോൾ അതൊക്കെ തട്ടി നോക്കി കറന്ന് പിന്നെ ഒരു 5:30 കഴിഞ്ഞാൽ ഞാൻ അവിടുന്ന് പോരും. ഞങ്ങൾക്ക് പാല് പാക്ക് ചെയ്യണം. പാലിന് ആൾക്കാർ വന്നിറങ്ങും. അപ്പോൾ പട്ടാമ്പി സൈഡിലൊക്കെ പാല് സപ്ലൈ ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ലോക്കലി പാല്, നാടൻ പാല് കൊടുക്കുന്ന നാടൻ പാല് ഇവിടെ വന്ന് കളക്ട് ചെയ്യും. അയാള് വന്നിട്ട് 10-100 പാല് അയാൾ കൊണ്ടുപോയി പട്ടാമ്പിക്ക് സപ്ലൈ ചെയ്യും. നമ്മൾ കസ്റ്റമേഴ്സ് ആയിട്ടുള്ള ഡീലിംഗ് ഇല്ല, ഈ കൊണ്ടുപോകുന്ന ആളായിട്ടുള്ള ഡീലിംഗ്. അയാൾ കൊണ്ടുപോയിട്ട് കസ്റ്റമേഴ്സിന് കൊടുത്തോളൂ, നമ്മൾ ഇയാളായിട്ട് ഡീലിംഗ് അങ്ങനെ ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് ഓങ്ങല്ലൂർ സെന്ററിൽ നമുക്ക് ഒരു പ്രത്യേക ഇതുണ്ട്, കൗണ്ടർ മാതിരി ഒന്നുണ്ട്. അവിടെ ഞങ്ങൾ ഈ പാലിന്റെ തൈര്, മോര്, വെണ്ണ, നെയ്യ് ഒക്കെ കൊടുക്കും. അത് നമ്മൾ ഇവിടുന്ന് വേറെ ഇതിൽ നിന്നൊക്കെ മാറ്റിയെടുക്കും. അത് ഇങ്ങനെ കൊടുത്തിട്ട് ചെറിയ പാക്കറ്റുകളാക്കിയിട്ട് കടയിൽ വെക്കും. ഇതിന്റെ ബ്രാൻഡ് നെയിം എന്താ? ബ്രാൻഡ് നെയിം പേരമംഗല്ലൂർ. നമ്മളുടെ മനയുടെ പേര് തന്നെയാണ്, പേരമംഗല്ലൂർ ഡയറി പ്രൊഡക്ട്സ്. അപ്പോൾ അവിടെ 24 നമ്മൾ കട രാവിലെ 8:30 ഇറങ്ങിയിട്ട് രാത്രി 8 മണി വരെ ഉണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ വന്ന പാല്, നെയ്യ്, തൈര്, മോര്, നെയ്യൊക്കെ അവിടുന്ന് കിട്ടും. അതിനവിടെ ഒരു സ്റ്റാഫ് 2 ആളുണ്ട്. അവരവിടെ അത് നോക്കിക്കോളും. അപ്പോൾ നമ്മൾ കലാമ്പോ ഇവിടുന്ന് അവിടെ എത്തിച്ചു കൊടുക്കും. കഴിയണതനുസരിച്ച് അവിടെ എത്തിച്ചു കൊടുക്കും. അങ്ങനെയാണ് അതിൻ്റെ ഒരു സെയിൽസ്. പിന്നെ കല്യാണ സീസണിൽ അല്ലെങ്കിൽ വീട്ടിലിപ്പോൾ 40 ലിറ്റർ 50 ലിറ്റർ തൈരൊക്കെ വേണമെച്ചാൽ നമ്മൾ ക്യാനിലുണ്ട്. അവർക്ക് എത്തിച്ചു കൊടുക്കേണ്ടവർത്താണെന്ന് വെച്ചാൽ എത്തിച്ചു കൊടുക്കും. അല്ല അവരോട് വന്ന് കളക്ട് ചെയ്യാന്ന് വെച്ചാൽ ഇവിടുന്ന് കൊണ്ടുപോകും. അതെ, അങ്ങനെ ഒരു സപ്ലൈ സംവിധാനമുണ്ട്. അപ്പോൾ അതിലും അധികം നമുക്കിപ്പോൾ ഈ മിഥുനമാസം, കർക്കിടക മാസമൊക്കെ ആകുമ്പോൾ മഴക്കാലമൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കത് മുഴുവൻ സെയിലായി എന്ന് വരില്ല.
അപ്പോൾ നമ്മൾ മിൽമയ്ക്ക് കൊടുക്കും. നമ്മുടെ അടുത്ത് എക്സസ് വരണത് മിൽമയ്ക്ക് കൊടുക്കും. അപ്പോൾ എന്നാലും നമുക്കൊരു ആവറേജിലധികം, അതായത് ഒരു നമ്മളൊരു 60-70% നമ്മളുടെ ശൃംഖലയിലൂടെ പോകും. 70-80% നമ്മുടെ അതിൽ പോകും. അതിലും കഴിഞ്ഞ് വരുന്നത് മാത്രമാണ് നമ്മൾ മിൽമയിലേക്ക്. അങ്ങനെയാണ് നമുക്കിത് പിടിച്ചു നിൽക്കാൻ പറ്റും. അതായത് നമ്മൾ ഉണ്ടാക്കുന്ന സാധനത്തിന് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കണ്ടെത്തുമ്പോൾ നമ്മൾ മാർക്കറ്റ് കണ്ടെത്തി അത് വിൽക്കുന്നത്. കാരണം ഈ മിൽമ തരുന്ന ഒരു വില എന്ന് പറഞ്ഞ ലിറ്ററിന് പരമാവധി 40-40. മിൽമ നമ്മൾ കൊടുക്കുമ്പോൾ ഏകദേശം 36 രൂപ ഇത്രയൊക്കെ കിട്ടുള്ളൂ. നേരെ മറിച്ച് നമ്മൾ കൊടുക്കുമ്പോൾ 48-50 രൂപ കിട്ടും. 50 രൂപ നമുക്ക് കിട്ടും. അതെ, അത് തന്നെ നമ്മൾ ബൈ പ്രൊഡക്ട്സ് ഉണ്ടാക്കുമ്പോൾ പിന്നെയും കുറച്ചും കൂടി നമുക്ക് മാർജിൻ കിട്ടും. അതെ, ഇപ്പം നമ്മൾ തൈര് മോര് ഇതൊക്കെ കൊടുക്കണം. ഇതിലധികം നമ്മൾ പേട, പനീര് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക നമുക്ക് ഇതിലധികം മാർജിൻ കിട്ടും. നമ്മുടെ നാട്ടിൽ അതിന്റെ ഒരു മാർക്കറ്റിംഗ് ഇറങ്ങിയിട്ടില്ല. മാർക്കറ്റിംഗ് ഇറങ്ങിയാൽ അതും അതിലൊരു വലിയ ലാഭം. ഇതിന്റെ ഈ പ്രിപ്പറേഷൻ ഒക്കെ ആരാ ചെയ്യുന്നത് ഇവിടെ? അത് ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു കുടുംബ പരിപാടിയായിട്ട് അവർ ഭാര്യമാർ ഇതിന്റെ കാര്യങ്ങൾ മുഴുവൻ കഴിക്കും. പാല് ഞങ്ങൾ എത്തുമ്പോഴേക്കും തിളപ്പിക്കല്, അത് തൈരാക്കല്, മോരാക്കല്, വെണ്ണയാക്കല്, നെയ്യാക്കല്, അതൊക്കെ അവർ രണ്ടാളും, ഞങ്ങളുടെ എന്റെയും അനിയന്റെയും വൈഫ്, അവർ രണ്ടാളാണല്ലോ, അവർ കഴിച്ചോളൂ. അതിന്റെ പിന്നെ കുട്ടികളുണ്ട്, അവരും ഇതിലൊക്കെ സഹായിക്കും. അങ്ങനെ ഒരു കുടുംബ പ്രശ്നമാര് ഇതങ്ങനെ പോകും. കാരണം നമ്മൾ എല്ലാറ്റിനും ജോലിക്കാരെ വെച്ചാൽ നമ്മുടെ അതിന്റെ ശമ്പളവും പോകുമല്ലോ. അപ്പൊ അത്രയ്ക്കും വലുതായാൽ പിന്നെ നമുക്ക് അതിൽ വെക്കാം. ഇപ്പൊ നമ്മളത് എല്ലാവരും കൂടി കൈകാര്യം ചെയ്യും. ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരും ഒരാള് എന്തെങ്കിലും ആബ്സെന്റ് വരുമ്പോൾ ബാക്കിയുള്ളവർ അത് മേക്കപ്പ് ചെയ്യും. അങ്ങനെ ഒരു സംവിധാനം. പിന്നെ ഇതിന് ഇത്തരം അങ്ങനെ ഒരു ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഫുൾ ടൈം ഇവിടെ ഉണ്ടായിരിക്കണം എന്നുള്ളത് അങ്ങനെ ഒരു എല്ലാവരും ഫുൾ ടൈം ആണെന്നല്ല, അതൊരു റെയിലുമ്പ് കയറുന്നവരെ. ആദ്യ കാലങ്ങളിലൊക്കെ ഞാനും മനുഷ്യനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു പണിക്കാരന് പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ 4-10 നമ്മളൊരു ജോലിക്കാരനെ വെച്ചു നാട്ടില്. 10, 30, 40, 50 ഒക്കെ ആകുമ്പോൾ നമ്മൾ ഇതുമാതിരി ഇപ്പോഴുള്ള ഒരു സംവിധാനത്തിലെത്തി. ഇനിയിപ്പോൾ ഇതിലും കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്യണം വിചാരിക്കേണ്ട. അപ്പോൾ നമ്മൾ 2 പണിക്കാരെ കൂടി അങ്ങനെ, കാരണം നമ്മളെ കൊണ്ട് എത്തണതല്ലേ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളൊരു നോട്ടം എല്ലാ സമയത്തും ഉണ്ടോ. നമ്മളിപ്പോൾ രാവിലെ കറക്കാറാകുമ്പോൾ ഞങ്ങളിവിടെ എത്തിയിരിക്കും. ഇതിന് അവിടെ പാക്കിംഗ് സെക്ഷൻ അവിടെ വരും. അല്ല, ഞാനവിടെ പാക്കിംഗ് സെക്ഷൻ മുമ്പ് അനിയും ഇവിടെ കറക്കേണ്ട സ്ഥലത്തെത്തും. അങ്ങനെ പിന്നെ അതിന് വരുന്ന ചെറിയ ചികിത്സകളൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യാം. ഈ അസുഖങ്ങൾ ഇവർക്ക് എങ്ങനെ അസുഖങ്ങൾ വരും? നല്ല പാലുള്ള വെറൈറ്റികളൊക്കെ എപ്പോഴും അവിടെ വീക്കം അങ്ങനെ. അപ്പൊ നമ്മളിങ്ങനെ എപ്പോഴും സെൻസിറ്റീവ് ആയിരിക്കണം, എല്ലാ സമയത്തും ഇത് നോക്കിക്കൊണ്ടിരിക്കണം. ഇപ്പൊ പശു പ്രസവിക്കാറായി, കുട്ടി വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ എടുക്കും കുട്ടിയെ. നമ്മൾ അത്യാവശ്യം ഒരു അറ്റൻഡർ അല്ലെങ്കിൽ ഒരു വെറ്റിനറി ഡോക്ടർ നമ്മൾ ക്വാളിഫൈഡ് അല്ല എക്സ്പീരിയൻസ് നമ്മൾ തന്നെ കുട്ടികളെ എടുക്കും. ഇപ്പൊ ഈ പണിക്കാർക്കും അതൊക്കെ കഷ്ടിച്ച് വെച്ചാൽ അങ്ങനെയല്ലേ ഇത് പറ്റുള്ളൂ. ഡോക്ടറുടെ ഒക്കെ എല്ലാ ഡോക്ടർമാരും നല്ല സപ്പോർട്ടിങ്. കാരണം നമുക്ക് ഒരു അലോപ്പതി ഡോക്ടറുടെ മാതിരി ഒരു സ്റ്റൈലും ഇല്ല ഈ വെറ്റിനറി ഡോക്ടർമാർ. ഞങ്ങൾ പരിചയപ്പെട്ട ഡോക്ടർ നമുക്കൊരു 3-4 ഡോക്ടർമാരുണ്ട്. ഡോക്ടർ പ്രേംപ്രകാശ് മേന്ദുവിന്റെ, ഡോക്ടർ ശങ്കരനാരായണൻ, ശങ്കരനാരായണൻ ഡോക്ടറൊക്കെ. ഞങ്ങള് ഇപ്പൊ ഒരു പശു പ്രസവിച്ചു, ആ കുട്ടി കുറച്ച് തിരിഞ്ഞിട്ടാ കിടന്നിരുന്നു. ഒരു ഡോക്ടർ ചെയ്യാൻ പറ്റുന്നതിൽ ഞങ്ങളത് അന്ന് എടുക്കാത്തത് ഞങ്ങൾക്കൊരു വിഷമമായി, വീഡിയോ ഫിലിം. കാരണം ഡോക്ടർ മണ്ണ് കിടന്നിട്ടൊക്കെയാണ് ആ കുട്ടിയെ ഡെലിവറി എടുക്കാൻ ഞങ്ങൾ സഹായിച്ചത് ഡോക്ടർ. അപ്പൊ അതൊരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ഇപ്പൊ ഡോക്ടേഴ്സ് ഡേ വന്നപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെയൊക്കെ മനസ്സിൽ അങ്ങനത്തെ ഡോക്ടറുണ്ട്. ഇവര് പെല്ലറ്റ് ഫീഡിങ് ഉണ്ടോ? പെല്ലറ്റ് ഉണ്ട്, പെല്ലറ്റ് കുറേശ്ശെ ഉണ്ട്. KS ഫീൽഡാണ് കൊടുക്കുക. പിന്നെ അധികം ഞങ്ങളെ ജൈവമായിട്ടുള്ളതാണ്. ഏത് ഈ ഗോതമ്പിന്റെ തവിട്, ഉഴുന്നിന്റെ തവിട്, മക്കച്ചോളത്തിന്റെ പൊടി, കടലത്തുണ്ട്, കടലപ്പിണ്ണാക്ക്, ഇതെല്ലാം ഒരു റേഷ്യോയില് നമ്മൾ ഇവിടുന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇവിടെ മിക്സ് ചെയ്ത് വെച്ചത് 1 ലക്ഷം അവിടെ എടുക്കാം. ഇവിടെ ഇതെല്ലാം കൂടിയിട്ടല്ലേ ഇതൊക്കെ മിക്സ് ചെയ്ത് വെച്ചതാ. ഇങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കും. എന്നിട്ട് ഇത് ഇതിൽ നിന്ന് എടുത്തിട്ട് അവിടെ കൊണ്ടുപോയിട്ട് കൊടുത്തിട്ട് അവർക്കൊക്കെ സപ്ലൈ ചെയ്യും. അത് കുട്ടികളൊക്കെ അതിനൊരു ക്വാണ്ടിറ്റി, വലിയവർക്ക് അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി. ഒരു പശുവിന്റെ ബോഡി വെയിറ്റിന് സ്വതവേ ഓരോ ലിറ്റർ പാലിന്റെയും അനുസരിച്ച് ഒരു 300 ഗ്രാം വെച്ച് എക്സ്ട്രാ കൊടുക്കും. അതായത് ഒരു പശുവിന്റെ ബോഡി വെയിറ്റിന് ഒരു 2.5 കിലോ മിനിമം കൊടുക്കണം. ഏത് ഇങ്ങനത്തെ ആഹാരം പുല്ല് വരെ. അതിന്റെ പുറമെ ഒരു 100 ലിറ്റർ പാല് ഉണ്ടെച്ചാൽ അതിന് 300 ഗ്രാം വെച്ചിട്ട് നമ്മുടെ എക്സ്ട്രാ കൊടുക്കും. അപ്പൊ 10 ലിറ്റർ പാല് കറക്കണേന് ഒരു 3 കിലോ എക്സ്ട്രാ കൊടുക്കും. അപ്പോ 2, 3, 5. അതാണ് അതിന്റെ ഒരു റേഷ്യോ. പിന്നെ ഈ രാവിലെ പുല്ല് കൊടുക്കും.
രാവിലെ കാലിത്തീറ്റ കൊടുക്കും, അത് കഴിഞ്ഞ് പുല്ല് കൊടുക്കും, അത് കഴിഞ്ഞ് ഒരു 11 മണിയായ പെല്ലറ്റ്, ഏതാ കറവുള്ള പശുക്കളൊക്കെ അത് മാത്രം. അത് കഴിഞ്ഞിട്ട് ഒരു 2:30 മണിയായാൽ ആദ്യം ഇത് കൊടുക്കും. അങ്ങനെ ഒരു 3 പ്രാവശ്യം 4 പ്രാവശ്യമായിട്ട് ഉള്ളത് കൊടുക്കും. ഇപ്പൊ ഈ 5:30 എന്നൊക്കെ പറഞ്ഞില്ലേ ഒരു മീൻ, അത് നമ്മള് ഒന്നിച്ചാണ് കൊടുക്കല്ലേ. അങ്ങനെ പല വൈകുന്നേരം അവർക്ക് കുറച്ച് വൈക്കോല് മാത്രം, ഒരു 2 കിലോ 3 കിലോ വെച്ച് വൈക്കോല് കൊടുക്കും. അത് പിന്നെ അവർക്ക് എന്താ വൈകുന്നേരം റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അയവട്ടാനൊക്കെ അങ്ങനെ ഒരു 5:30 മണിയോട് കൂടി തീറ്റൊക്കെ കഴിഞ്ഞു, പിന്നെ ഫുൾ റെസ്റ്റാണ് അവർക്ക്. വൈകുന്നേരത്തെ കറവ് എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യാം? അത് ഒരു 2:30 മണിക്ക്. 2:30 മണിക്ക്. അതെ, ഒരു 3:30-4 മണിയാകുമ്പോഴേക്കും അതിൻ്റെ തീറ്റൊക്കെ കഴിയും. പിന്നെ സ്റ്റോർ റൂമിൽ നമ്മൾ ഒന്നിച്ച് കൊടുത്തിട്ട് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യും. നമ്മളുടെ പെല്ലറ്റ് ഫീഡിങ് ഒക്കെ ഫീഡിങ്, ഗോതമ്പത്തവിടെ ഒക്കെ വെറൈറ്റി ഇങ്ങനെ നമ്മൾ വേറെ വേറെ അതൊക്കെ ഇത് വയ്ക്കും. പിന്നെ കറോമിഷൻ്റെ കംപ്രസറാണ്. ഇതിന്ന് പൈപ്പ് ഇങ്ങനെ പോയിട്ട് നടുവ് കൂടെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ കംപ്രസർ കംപ്രസറാണ് ഓൺ ചെയ്താൽ പിന്നെ അതിൽ എയർ ഇങ്ങനെ സക്ക് ചെയ്തിറങ്ങും. അതിൽ നമ്മൾ ഈ ഇതിന്റെ നീട് കുത്തി വെച്ചാൽ പാല് അവിടെ കഴുകിയിട്ട് അതിലേക്ക് വെച്ചു കൊടുത്താൽ പാലിങ്ങനെ വരികയാണ്. പാലിങ്ങനെ വരല് നിന്നിറങ്ങിയാൽ അത് സ്റ്റോപ്പ് ചെയ്യും, എടുത്തായിട്ട് ഇതിന്റെ അടുത്ത പശുവിന്റെ കഴുകി അപ്പൊ നമുക്ക് എളുപ്പം ഈ 14 ഒരു 1.5 മണിക്കൂർ കൊണ്ട് 1.5 മണിക്കൂർ കൊണ്ട് അതിന്റെ പാലൊക്കെ കറക്കില്ല. അതെ അതെ. ഈ കുട്ടികളെയൊക്കെ നമ്മൾ ഇവിടെ തന്നെ നിർത്തുകയാണോ ചെയ്യുക, അതോ എന്താ? കുട്ടികളെ ഞങ്ങള് ഇവിടെ തന്നെ വളർത്തി ഉണ്ടാക്കുക. അപ്പൊ ആദ്യം ഞങ്ങള് പശുവിന് കുട്ടികളെ നേരത്തെ കൊടുത്തായിരുന്നു. ഇപ്പൊ എങ്ങനെയാ വെച്ചാൽ ഞങ്ങൾ ആ പശുക്കളെ വളർത്തി ഉണ്ടാക്കി പാല് ധാരാളം കൊടുത്തു. ഒരു പശുക്കുട്ടിക്ക് ഞങ്ങൾ ആദ്യത്തെ കാലത്തൊക്കെ ഒരു 3 ലിറ്റർ 4 ലിറ്റർ ഒരു പശു പാല് കൊടുക്കും. അപ്പോൾ ആ കുട്ടി നല്ല ഗ്രോത്ത് വരും. ഏകദേശം ഇന്ന് പ്രസവിച്ച കുട്ടി 1 വർഷം കഴിയുമ്പോഴേക്കും ഞങ്ങൾക്ക് ആ കുട്ടിയെ ഇൻസിമിനേറ്റ് ചെയ്യാറും ആ ഗ്രോത്ത് വരും. നമ്മൾ ഇതിന്റെ ഈ ഇവിടുത്തെ ഈ പാല് തന്നെ കുട്ടികൾക്ക് നല്ലോണം കുടിക്കാൻ കൊടുക്കും. ഇവിടുത്തെ പാലിനെ ആ പശുവിന്റെ പാല് ആ കുട്ടികളെ തന്നെയാണ് നമ്മൾ നിർത്തുകയും ചെയ്യുന്നത്. അതാണ് ആ ഈ കാണുന്നതൊക്കെ ആ പശുക്കളാണ്. ओ मणिया थोड़ा इधर देखो, वो बाजू देखो, फोटो में आ जाएगा. ഇതൊക്കെ ഇപ്പോൾ എത്ര പ്രായമായ കുട്ടികളാണ്? ഒരു 6 മാസമായിട്ടുള്ള പ്രായമുള്ള കുട്ടികളാണ്. 6 മാസമായിട്ടുള്ള ഇതൊക്കെ ഒരു 6 മാസമായിട്ടുള്ള പ്രായത്തിലുള്ള കുട്ടികളാണ്. ഇത് അവിടുന്ന് അങ്ങോട്ട് ചിലതൊക്കെ 1 വർഷം കഴിയുമ്പോഴേക്കും ഞങ്ങൾ അത് ഇൻസിമിനേറ്റ് ചെയ്തിട്ടുണ്ടാവും. 2 വർഷം ആകുമ്പോഴേക്കും ഒരു പശുക്കുട്ടി പ്രസവിച്ച് 2 വർഷം ആകുമ്പോഴേക്കും ആ പശുക്കുട്ടി പ്രസവിച്ചിട്ടുണ്ടാവും. അത് വലുതായി പ്രസവിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് ഭൈരവി. അപ്പോൾ ഇവളുടെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ പശു ഭൈരവിയാണ്. ഇപ്പോൾ അതിന് കുത്തിവെച്ച് നമ്മൾ 6-ാം മാസത്തിൽ ഇപ്പോൾ കുത്തിവെച്ചു. 6-ാമത്തെ ജൂലൈയിൽ 4 കുത്തിവെച്ചു. കണ്ടോ? അതിന്റെ ഡേറ്റ് അങ്ങനെ. ഇപ്പോൾ ജഗൻമോഹിനി ഇപ്പോൾ ഇത് 19 പ്രസവിച്ച 3-ാം മാസത്തിൽ 10-ാം മാസത്തിൽ കുത്തിവെച്ചു. 6 മാസം കഴിയുമ്പോഴും കുത്തിവെച്ചു. 1-ാം മാസത്തിൽ അത് കൺഫേം ചെയ്തു. കണ്ടോ? 4/1/2020 കൺഫേം ചെയ്തു. അപ്പോൾ 10-ാം തീയതി മുതൽ അതിന്റെ പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്തു. ഇൻസിമിനേറ്റ് ചെയ്തത് ആ ദിവസം. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതിന്റെ എല്ലാ ഡീറ്റെയിലും ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇപ്പോൾ 12-ാം മാസത്തിൽ കുത്തിവെച്ചു. 3-ാം മാസത്തിൽ നമ്മൾ കൺഫേം ചെയ്തു. ഇനിയിപ്പോൾ പ്രസവിക്കുന്ന ഡേറ്റ് വരെ നമുക്കറിയാം. ഇന്ന ഡേറ്റിന് പ്രസവിക്കാം ആ ദിവസത്തിന്. അപ്പോൾ നമുക്ക് ഈ ഫീഡ് ചെയ്യുമ്പോഴൊക്കെ ഇത് നോക്കിയിട്ട് നമുക്ക് ഏകദേശം നോക്കിയിട്ട് നമുക്ക് ഫീഡ് ചെയ്യാം. അതൊരു വലിയ കാര്യമാണ്. കാരണം കറക്റ്റ് ദിവസം നമ്മൾ അറിയുമല്ലോ. പശു പ്രസവിക്കാറായാലും ഇനി കറക്റ്റ് അറിയുമല്ലോ നമുക്ക്. അതിൻ്റെ ഓരോന്നിൻ്റെയും ഓരോ പശുക്കുട്ടികളുടെയും ഏർപ്പാടും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ. ഇതിനല്ലാതെ രജിസ്റ്റർ വല്ലതും കീപ്പ് ചെയ്യും? രജിസ്റ്റർ ഉണ്ട്. അതിൽ ഡയറിയിലും വയ്ക്കും, കമ്പ്യൂട്ടറിലും വയ്ക്കും. അപ്പോൾ നമുക്ക് വേഗം അതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. ഒരു എക്സലൊക്കെ ആയിട്ട് വേണമെങ്കിൽ എടുക്കാൻ ചെയ്യാം. അത് എല്ലാ രാഗങ്ങളും ഉണ്ട്. നമുക്ക് നീലാംബരി ഉണ്ട്, ബൗളി ഉണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് പേരിടുമ്പോൾ നമ്മൾ കുത്തിവെക്കുന്ന സമയത്താണ് ഈ പേരും രജിസ്റ്റർ വരുള്ളൂ. അതുവരെ നമ്മൾ ഇത് ചെയ്യില്ല. കാരണം അപ്പോഴല്ലേ നമുക്ക് അതിന്റെ കൗണ്ടിങ് തിരക്കുണ്ടോ. അതെ. അതായത് ഈ കുട്ടി ജനിച്ചാൽ അപ്പോൾ പേരിടില്ല. കുട്ടീനെ കുത്തിവെക്കുന്ന സമയത്താണ് പേരിടുന്നത്. അത് കൺഫേം ചെയ്യുമ്പോഴേക്കും പേരായിട്ടുണ്ടാവും. പിന്നെ അവിടെ ഞങ്ങളുടെ അതൊരു നല്ല സിസ്റ്റമാണ്. ഈ ഒരു സിസ്റ്റം ഞാൻ പലപ്പോഴും കണ്ടിട്ടില്ല. ചിലരുടെ അടുത്ത് പേരൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ തിരുമേൻ്റെ അടുത്ത് രജിസ്റ്ററും ഉണ്ട്. നമ്മുടെ ധർമാർത്ഥ തിരുമേൻ്റെ അടുത്ത് രജിസ്റ്ററൊക്കെ ഉണ്ട്.
അപ്പൊ നമുക്ക് നോക്കിയാൽ വേഗം ഇപ്പൊ ഇവിടെ വന്നാൽ തൊഴുത്തിൽ വന്നാൽ ഡോക്ടർ കുത്തിവെക്കാൻ വരുമ്പോ ആ ചെന്നെ നോക്കുമ്പോൾ ഇത് എന്നെ കുത്തിവെച്ചേ നമ്മൾ ഇതിലാണ് നോക്കിയാൽ കറക്റ്റ് അറിയാം. അപ്പൊ അത് വേഗം കിട്ടൂല. ഇത് ഹിന്ദോളം, ഇപ്പൊ ഈ പശു ഹിന്ദോളം നല്ല രാഗമാണ്, കർണാടക സംഗീതത്തിൽ നല്ലൊരു രാഗമാണ്. ഹിന്ദോളത്തിലുള്ള സംഗീതജ്ഞന്മാർക്ക് അറിയാം, ഹിന്ദോള രാഗം കേട്ടാൽ അതിന്റെ ഒരു ഇത് അറിയില്ല. ഇതിപ്പോ ജേഴ്സി ആണോ? ഇതൊരു പിന്നെ ഈ ജേഴ്സി അല്ല, മറ്റേ ഇതിൽ തന്നെ HF തന്നെ വെറൈറ്റി ഉണ്ട്. ഇത് ഡാനിഷ് എന്നൊക്കെ പറയും സാധാരണ. അത് പശു പാലിൽ എന്തെങ്കിലും വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ഓരോ വെറൈറ്റി നമ്മൾ നോക്കിയെന്ന് മാത്രം, നമ്മളൊരു എക്സാമ്പിൾ ഓരോന്നും നോക്കിയെന്ന് മാത്രം. അതേപോലെ തന്നെ ഇവന് ഇപ്പോൾ പുതിയ ആളുകളൊക്കെ ഈ രംഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എന്താ അവരോട് പറയാനുള്ള ഒരു കാര്യം? നമുക്ക് അവരോട് പറയാനുള്ളത്, ആദ്യം ഇതിൻ്റെ ഇപ്പോൾ ഈ അന്ന് പിള്ള പറഞ്ഞു മാതിരി പാല് കണ്ടാൽ കുടിക്കാൻ നന്ന്, വെണ്ണ നന്ന്, പശുവിനെ കണ്ടാൽ നന്ന്. പക്ഷേ ചാണകമുണ്ട്, ഗോമൂത്രമുണ്ട്, അവരൊരു ജീവിയാണ്, അവർക്ക് അസുഖങ്ങൾ വരും. അത് പറ്റിയ സമയങ്ങളുണ്ടാവും, ഇല്ലാണ്ട് അവർ നോക്കേണ്ട ഇതുണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് ആദ്യം പഠിക്കേണ്ടത്. പിന്നെ ഏതൊരു ബിസിനസ്സിലും ആദ്യം ഇറങ്ങുമ്പോൾ അതിൻ്റെ സെറ്റ് ബാക്കുകളും ഇതൊക്കെ ഇതിനുണ്ട്. പിന്നെ ഒരു വലിയ ലാഭം മാത്രം പ്രതീക്ഷിച്ചിട്ട് എനിക്ക് വരരുത്. അതിനോടൊരു സ്നേഹം, അതിനോടൊക്കെ ഉള്ളൊരു മതി ഇത് ഇറങ്ങുക. അങ്ങനെയൊക്കെ ഒരു അഭിപ്രായം. നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതകളുണ്ടോ? അത് മാനേജ്മെന്റിന്റെ മിസ്റ്റേക്കാണ്. നഷ്ടം സംഭവിക്കും, മാനേജ്മെന്റിന്റെ മിസ്റ്റേക്ക്. മാനേജ്മെന്റിന്റെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു രീതിയിൽ അത്രേ വരുള്ളൂ. പിന്നെ ഒരു പശു മുമ്പ് നമ്മൾ ലക്ഷങ്ങൾ ഉണ്ടാക്കാമെന്നൊന്നും വിചാരിക്കണം. നാടോടിക്കാറ്റ് പോലെ വിചാരിക്കരുത്. അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഒരു പശുവിന് ഒരു ദിവസം 150 ഉറുപ്പ്യ നമുക്ക് വിചാരിക്കാം, ഏവറേജ്. എന്നുവെച്ചാൽ കറവില്ലാത്ത കാലവും എല്ലാം കൂട്ടിയിട്ട് ഒരു പശു 150. ഇവരുടെ ഇപ്പോൾ വേസ്റ്റ് മാനേജ്മെന്റ് എന്താ ചെയ്യുന്നത്? അതോ ഇതിലിപ്പോൾ കഴുകി വിടുന്നുണ്ടല്ലോ, ഇപ്പൊ ഈ ചാണകവും ഇതുണ്ടല്ലോ, ഇതൊക്കെ നേരെ ഈ അടിയിൽ കൂടെ ഗോബർ ഗ്യാസിന്റെ വലിയ ടാങ്ക് അതിലേക്കാണ്. കൃഷ്ണ ഇവിടെ വായേ, എന്താ പോണ്? അയാളാണ്, അനിയനാണ്. സംഗീതത്തിലും അധികം ധാരാളം അറിവുള്ള, ഈ പശുവിന്റെ കാര്യത്തിലും അധികം അറിവുള്ള, എന്നെക്കാളിലും അധികം ധാരാളം അറിവുള്ള ആളാണ് അനിയനാണ്. അതിൻ്റെ ഇവർക്ക് ഇഞ്ചക്ഷൻ കൊടുക്കൽ, ഇതിലധികം ഏറ്റവും അധികം ഇതിനെ ഇഷ്ടപ്പെടുന്നതും അറിയണ ആള് എന്നെക്കാളിലും ഉപരി ഞാൻ എൻ്റെ ഒരു പേരായിട്ട് നിൽക്കണ കാരണവരല്ലേ. അനിയനാണ് അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ അതിൻ്റെ വേണ്ട ഇതൊക്കെ നോക്കണത്. അപ്പൊ ഈ ഗോബർ ഗ്യാസിന്റെ ഔട്ട് എടുത്തിട്ട് വീണ്ടും നമ്മള് അതിനെ ആ സ്ലറി പോണത് ഇതിൽ കഴുകണ്ടല്ലോ, അതിൽ കഴുകണതും ആ പശുവിൻ്റെ അതിൽ കഴുകണതും ഇതിൽ കഴുകണതും ഒന്നിച്ച് ഗോബർ ഗ്യാസ് ടാങ്കിലേക്ക് നേരിട്ട് ഇത് ഞങ്ങളത് പണിയുന്ന കാലത്ത് ഏകദേശം ഒരു 10 കൊല്ലമായിട്ടുണ്ടാവും പണിതിട്ട്. അന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഇതായിരുന്നു, ടാങ്കായിരുന്നു. ഇപ്പൊ പണിതുണ്ടോ അറിയില്ല. 10 വർഷം മുൻപ് കേരളത്തിലുള്ള ഏറ്റവും വലിയ ഗോബർ ഗ്യാസിന്റെ പ്ലാന്റ് ആണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഒരു 1000 ആളുടെ സദ്യക്കുള്ള ഗ്യാസ് ഉണ്ടാവും. ഓഹോ, അപ്പൊ ഈ എക്സസ് ഗ്യാസ് എന്താ ചെയ്യാ? ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് വെറുതെ കത്തിച്ചു. ഇപ്പൊ ഞങ്ങൾക്ക് ഒരു 100-300 ലിറ്റർ പാലൊക്കെ തിളപ്പിക്കണമല്ലോ ഇത്. പിന്നെ ഭക്ഷണം, ഏർപ്പാടുകള്, അങ്ങനെ അതിനൊക്കെ കുറെ. അപ്പൊ നമുക്ക് പുറത്തുനിന്ന് LPG ഒരു ആവശ്യം ഇവിടേക്കില്ല. ഇല്ല, ഇപ്പൊ പണിക്കാരുടെ കോട്ടേഴ്സിലേക്ക് അതൊന്നും ഒരു കണക്ഷൻ അങ്ങോട്ട് കൊടുത്തിട്ട് അവർക്ക് സുഖമായിട്ട് കത്തിക്കാം ഒക്കെ ഇതേ ഉള്ളൂ. ഇത് നമുക്ക് ഈ ഞാനിവിടെ വന്നിട്ട് കണ്ടേല് നമുക്ക് ഇത്രയും വലിയൊരു ഫാം കാണിച്ചാലും വളരെ നീറ്റാണ്, ഒരു തരത്തിലുള്ള വേസ്റ്റും ഇവിടെ ഇല്ല, വളരെ ക്ലീൻ ആണ്. അതിന്റെ ഒരു പ്രധാന കാരണം ഇത് തന്നെ ആയിരിക്കും. അത് തന്നെയാണ് കാരണം അതിന്റെ ഒരു സ്മെല്ലില്ല, ഒരു തരത്തിലില്ല. അത് മുഴുവൻ തിരികെ വന്ന് ഇതങ്ങനെ ഇതൊന്ന് ഗ്യാസ് പൈപ്പ് വഴി അങ്ങോട്ട് പോകും, അവിടെ കണക്ഷൻ അങ്ങോട്ട് പോകും. ഇത് അവരുടെ ഇത് ബാക്കിയുള്ളത് സ്ലറി ഇത് കഴിഞ്ഞിട്ടില്ലേ, അതിന്റെ സ്ലറി ടാങ്കാണ്. ഈ സ്ലറി ടാങ്കില് ഇപ്പൊ മോട്ടർ ഇതിന്റെ ഉള്ളിലാണ് കിടക്കുന്നത്. ഈ സ്ലറി ടാങ്ക് നമ്മളൊരു 10-20 ഏക്കർ സ്ഥലത്തേക്കും ഇതിന്നാണ് മറ്റേ മോട്ടർ വെച്ച് അടിക്കുള്ളൂ. ഒന്നും മാൻ പവർ ഇല്ല. ഏതാ ചാണകം നമ്മൾ കൊണ്ടുപോയി ഒരു അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഇത് മോട്ടർ വെച്ച് തന്നെ അടിക്കും. ഒരു തോട്ടത്തിൽ അവിടെ പരത്തും, മറ്റേ തോട്ടത്തിൽ പരത്തും, അവിടെ പരത്തും. ഒരു 10 ഏക്കർ നടുണ്ടല്ലോ, അവിടേക്കും ഇതേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ നെല്ല് കൃഷിയുള്ള ഭാഗത്തേക്കും 1 കിലോമീറ്റർ വരെയൊക്കെ നമ്മൾ അങ്ങനെ അടിച്ചു കൊണ്ടുപോകും. ഈ പൈപ്പ് ഇവിടെ അടിച്ച് അവിടെ കൊണ്ടുപോയിട്ട് അതിലിതാണ് ഏത് ചാണകത്തിന്റെയും ഇതിന്റെയൊക്കെ അംശം. അപ്പൊ നെല്ല് നല്ലോണം ഉണ്ടാവും. അപ്പൊ അതേ ചെയ്യാറുള്ളൂ. പിന്നെ പുല്ലുണ്ടാക്കുന്നുണ്ട്. ഇതൊരു 10-40 ദിവസം കൂടുമ്പോ മുറിക്കും. മുറിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് പരത്തും. അങ്ങോട്ട്. അപ്പൊ അതിലൊന്നുമില്ല. അപ്പൊ ഇവിടുത്തെ ഈ സൈക്കിൾ വളരെ കറക്റ്റ് ആണ്. സൈക്കിൾ കറക്റ്റ്. അതാ ഞാൻ പറഞ്ഞത്. അതായത് കാരണം പശുവിന്റെ ചാണകം അങ്ങോട്ട് പോകണം, അവിടുന്ന് പുല്ലുണ്ടാവണം, അത് പശുവിന് തിരിച്ചു വരുന്നു.
അപ്പോൾ അത് കാരണം കൊണ്ട് വേസ്റ്റ് ഉണ്ടാവുന്നില്ല. ഇതൊന്നും എടുത്ത ഗ്യാസ് എടുത്തിട്ട് നമ്മൾ പാചകം ചെയ്യുന്നു. അപ്പോൾ ആ തരത്തിൽ എല്ലാം യൂട്ടിലൈസ് ചെയ്യാണ്, ഒന്നും നമ്മൾ വേസ്റ്റ് ആക്കി കളയുന്നില്ല, എല്ലാം പരമാവധി ഉപയോഗിക്കുക, പരമാവധി മൂല്യവർദ്ധിത വസ്തുക്കൾ ഉണ്ടാക്കുക അല്ലേ. അപ്പൊ ഓരോ പാലിനെ പാലാക്കിയിട്ട് മാത്രം ഉണ്ടാക്കിയിട്ട് പാലെന്താ ചെയ്യാന്ന് അറിയാതിരിക്കുന്ന പരിപാടിയല്ല, അതിനെ പരമാവധി മൂല്യവർദ്ധിത വസ്തുക്കളാക്കിയിട്ട്. ഇപ്പൊ ഞങ്ങൾ അതിന്റെ കീടനാശിനി ഉണ്ടാക്കി തുടങ്ങി. ഞങ്ങള് മറ്റേതൊന്നും അടിക്കാറില്ല, അതിൽ ഗോമൂത്രം, മറ്റേ പുകല, ബാർ സോപ്പ്, അതുമാതിരി നല്ല കാന്താരി മുളക് അരച്ചത് ഒക്കെ കൂടി അതിൽ മിക്സ് ചെയ്ത് ടാങ്കിൽ വെക്കും. അതെടുത്തിട്ടാണ് പയറ്, വെണ്ട കൃഷി ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണാം. ഇത് കുട്ടികളുടെ സെക്ഷനാണ് ഇവിടെ, പശുക്കുട്ടികളുടെ. ഇത് കുട്ടികളുടെ വാർഡാണ്. നമ്മളിവിടെ മൂരിക്കുട്ടികളുണ്ടെങ്കിൽ മൂരിക്കുട്ടികളും ഉണ്ട്. അത് ഞങ്ങളൊക്കെ ഈ പെരുന്നാൾ ആ സമയത്ത് ഒക്കെ ബുക്കും. ഇപ്പൊ ഒക്കെ 2 മാസം മുമ്പ് പെരുന്നാളൊക്കെ ഉണ്ടായില്ലേ, എല്ലാറ്റിനും കൊടുക്കും. ഇതൊക്കെ കുട്ടികളുടെ ഒരു സെക്ഷനാണ്, ഈ പ്രായത്തിലുള്ള. ഏതൊക്കെ അധികം മൂരിക്കുട്ടികളാണ്, മൂരിക്കുട്ടികളും പൈക്കുട്ടികളും ഉണ്ട്. അപ്പൊ ഇവരൊക്കെ ഇതിനും പ്രായമുള്ളത് അവിടെ ഒരു വാർഡുണ്ട്. ഏത് നമ്മുടെ എന്ത് വാർഡ് എന്നാ പറയാ, ചെറിയ വാർഡ്, ഏറ്റവും ഇൻഫന്റ് ആയിട്ടുള്ള ഒരു 3 മാസം വരെയൊക്കെ അതിന്റെ ഉള്ളിൽ കിടക്കും. അവർക്ക് ഓടി നടന്ന് അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടാക്കും, അത് കഴിഞ്ഞാൽ തിരിക്കാക്കി. ഇത് കഴിഞ്ഞ് ഏകദേശം കുത്തിവെക്കാറൊക്കെ അയ്യാ പ്രായ അങ്ങോട്ട് പോകും. അങ്ങനെ നമുക്കിനി വെണ്ട ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട്, അവിടേക്ക് പോകാം. ഇതുണ്ടല്ലോ ഔട്ട്ലെറ്റില് ഇവിടെ എന്താണ് നാളികേരം, വെണ്ട, വഴുതന, ചീര. വേനൽക്കാലത്തൊക്കെ നിറച്ച് ചീര ഉണ്ടാക്കും. ചീര, പയറ് ഒക്കെ ഞങ്ങള് അവിടെ വിൽക്കും ചെയ്യും. അപ്പൊ നമുക്ക് പരമാവധി അതിന്റെ വില കിട്ടും. പിന്നെ ഇത് ഈ ശരിക്കും പറയാന്ന് ഈ ജൈവ രീതിയിലുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുകയും നമ്മൾ തിരുവനന്തപുരം ഈ ഭാഗത്തുള്ള ആളുകൾക്ക് കഴിക്കാനുള്ള ഭാഗ്യമുണ്ട്. അത് വലിയ കാര്യമാണ്. കാരണം ഇപ്പൊ ഈ ജൈവ കീടനാശിനി ഞങ്ങളുടെ കലാകേന്ദ്രം. ഇത് മൊത്തം ഈ വീടിരിക്കുന്ന സ്ഥലം എത്ര ഏരിയ? ഇത് ഒരു 6 ഏക്കർ. 6 ഏക്കർ സ്ഥലം. അപ്പൊ ഇതില് ഓൾമോസ്റ്റ് വീടല്ലാത്ത ഭാഗത്തൊക്കെ ഒരുവിധം എല്ലാ കൃഷികളും, എല്ലാ കൃഷി രീതികളാണ് ഓരോന്നോരോന്നായിട്ട്. അപ്പൊ ഇതിവിടെ വെണ്ട ഒരു പ്രദേശം മുഴുവൻ വെണ്ടയാണ്. അതിന്റെ അങ്ങേപ്പുറത്ത് പിന്നെ കയ്പയാണ്. വെണ്ട, കയ്പ, അങ്ങനെയുള്ള. അപ്പൊ ഇത് ഇപ്പൊ സാധാരണ ആളുകൾക്കുള്ള ഒരു ബുദ്ധിമുട്ട് ഇതിന്റെ മാർക്കറ്റിംഗ് തന്നെയാണ്. പക്ഷെ ഇവിടെ തിരുവനന്തപുരം അതിന് വളരെ കൃത്യമായിട്ടുള്ള നമ്മുടെ കൃഷിക്കാർക്ക്, കേരളത്തിലെ കൃഷിക്കാർക്കുള്ള ഏറ്റവും, കേരളത്തിലല്ല എല്ലാ കൃഷിക്കാർക്കും ഉള്ള ബുദ്ധിമുട്ട്, അവരൊരിപ്പോ ഉള്ളി 6 കിലോന് കിട്ടിയായിരുന്നു, 100 രൂപയ്ക്ക് ഉണ്ടായിരുന്നു. ആ ഉള്ളി കർഷകരുടെ കണ്ണീര് മാത്രം അതിലുണ്ടാവും, അവർക്കൊന്നും കിട്ടില്ല. അതേമാതിരി നമ്മൾ ഉണ്ടാക്കുന്ന വെജിറ്റബിൾസോ ബാക്കിയുള്ള സാധനങ്ങളോ മാർക്കറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് ആദ്യം നമ്മൾ ഉണ്ടാക്കിയത്. എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അതിപ്പോൾ ഗവൺമെൻറ് ചെയ്യണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കുക സ്വയം, അല്ലെങ്കിൽ ഒരു സഹകരണ സംഘന്മാരി ഉണ്ടാക്കും. അതെ. അപ്പോൾ ഈ തിരുവനന്തപുരം ഇങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുന്നതിന് ഒരു 20 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സ്വന്തമായിട്ട് ഞാനും മനുഷ്യനും കൂടിയിട്ടുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ, വേറൊരു ഇതില്ല. ഇപ്പോൾ കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഷോപ്പ് പുറത്ത് തുടങ്ങുന്നു, എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഈ ഇതൊക്കെ സെറ്റ് ചെയ്യുന്നു, എന്നിട്ട് അതിൻ്റെ അപ്പോൾ ഒറ്റയടിക്ക് ഒന്നിച്ചിട്ട് അങ്ങനെ തുടങ്ങല്ല, ഓരോ രീതിക്ക് പതുക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടോ, പ്രകൃതി, ഫലവൃക്ഷങ്ങള്, കൃഷി, ഏർപ്പാട്, സംഗീതം, ഇതൊക്കെ കൂടിയിട്ടുള്ള ഒരു സമന്വയം ഉണ്ടല്ലോ, അത് മറക്കാൻ എവിടെ കിട്ടില്ല. സ്വർഗം ഭൂമിയിലുണ്ട് പറഞ്ഞാൽ അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇപ്പൊ അങ്ങനെ കിട്ടാത്ത ഫലവൃക്ഷങ്ങള്, ഇപ്പൊ ഇത് മല്ലിക പറഞ്ഞിട്ടൊരു മാവിന്റെ വെറൈറ്റിയാ മല്ലിക. ഇപ്പൊ നമ്മൾ അവിടെ കണ്ടില്ലേ, അത് ചന്ദ്രക്കാരൻ പറഞ്ഞ നാട്ടുമാങ്ങളുടെ രാജാവാണ് മരങ്ങള്. അപ്പൊ ഈ ബോംബെയിലത്തെ ഒരു ജീവിതത്തിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തിരിച്ചു പിടിക്കലായിരുന്നു. ബോംബെയില് നമ്മള് യാന്ത്രികമായിട്ടാണ് ജീവിക്കുക. അപ്പൊ ക്ഷേത്രത്തിലാണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, കാശും ഉണ്ട്. പക്ഷെ എന്നാലും ജീവിതത്തിന് നമുക്കൊരു ഈ ഒരു കുളിർമല്ല, അത് ഈ ഒരു രസമില്ല. നമ്മുടെ നാട്ടില് സാധാരണ ഇങ്ങനെ ജീവിച്ച് അങ്ങനെയുള്ള പിന്നെ ഒരു 50-60 വർഷം പ്രായമുള്ളതാ ഏത് വേങ്ങ. അപ്പൊ നമ്മളൊരു മരം നിർത്തുക, അത് നമ്മുടെ ഇപ്പൊ ഈ ഓങ്ങല്ലൂർ ഞങ്ങളുടെ ഈ സ്ഥലത്തുമുള്ള ഓക്സിജൻ മുഴുവൻ തരുന്നത് നമ്മുടെ മരങ്ങളാണ്. അത്രയും ഓക്സിജൻ അല്ലേ അതിന്റെ ഒരു നമ്മള് പാലക്കാടിന്റെ സ്വന്തം കരിമ്പന. കാരണം നമുക്ക് അതും വേണം, അത് അതിന്റെ ഒരു ഭാഗമല്ലേ. ഇപ്പൊ ഇഞ്ചി, മഞ്ഞൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഈ തണലിൽ ചെയ്യാൻ പറ്റുന്ന സ്ഥലം നമ്മൾ ഒരു ഇഞ്ച് വീഴുത് അവിടെ നിന്ന് മഞ്ഞള്, ഇഞ്ചി കാനലാണെന്ന് വിചാരിച്ചത് ഒഴിവാക്കില്ല, ആ സ്ഥലവും നമുക്ക് ഉപയോഗിക്കുന്ന ആക്കണം. അങ്ങനെ
അപ്പോൾ ഈ വേസ്റ്റ് മാനേജ്മെന്റ് പറഞ്ഞ മാതിരി ഇപ്പോൾ പഴയ തെങ്ങുകളൊക്കെ വെട്ടി ഒരു പുതിയ തെങ്ങിന്റെ ഇടയിൽ വലിയ തോട് കീറുക, എന്നിട്ട് അതിലിട്ട് മൂടിയാൽ 10 വർഷത്തിന് പിന്നെ അതിന്റെ ജലത്തിന്റെ ഇതൊന്നും നോക്കണം. അങ്ങനെ ഒരു കൃഷി രീതി. ഈ വേസ്റ്റ് ഈ പഴയ അപ്പൊ നമ്മുടെ കിട്ടുന്ന ചണ്ടി ബാക്കി ചകിരിയൊക്കെ ചകിരി ഒന്നും കൊടുക്കില്ല, ചകിരി കൊടുക്കില്ല, മറ്റേ തെങ്ങുംപട്ട കൊടുക്കില്ല ആർക്കും, ഒക്കെ തെങ്ങിന്റെ ചോട്ടിലേക്ക് തന്നെ. ഇതിന് നടുവിൽ വലിയ കിടങ്ങ് പോലെ കീറിട്ട് അതിലിട്ടിട്ട് അങ്ങനെ അതിലിടുക. അപ്പൊ അത് എന്താണെന്ന് വെച്ചാൽ അത് അവിടെ അങ്ങനെ നിറഞ്ഞ് അപ്പൊ എപ്പോഴും വെള്ളത്തിന്റെ ഒരു അവസ്ഥയിലുണ്ടാവും. ഔഷധ ഈ പഴവർഗ്ഗങ്ങൾ സപ്പോർട്ടൊക്കെ നമുക്കുണ്ടാവുന്നുണ്ട്. അപ്പൊ അവിടെ റംബൂട്ടാനൊക്കെ ഒരു മരത്തുമ്പോ നമുക്ക് ഒരു 5 കിലോ 6 കിലോ റംബൂട്ടാൻ കിട്ടി. നമ്മളിവിടെ ഒന്നും പണ്ട് നമ്മളൊന്നും സ്മരിച്ചിട്ട് തന്നെ ഇല്ല. മുടവന്നൂർ ഒരാൾ ചെയ്യുന്നുണ്ട്, അദ്ദേഹം കുറെ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട് പണി. ഇത് ഏലവങ്ങാണ്. ഈ മരം ഏലവങ്കം. ഏലവങ്കം പറഞ്ഞാൽ കറുവാപ്പട്ട. കറുവാപ്പട്ട. ഇത് എടുത്തിട്ട് നോക്കൂ, ഒരലെടുത്തിട്ട് ഒന്ന് ഞെരിച്ചു വാസം ചെയ്യും. ശരിയാ. അപ്പൊ അങ്ങനെ ഒരുവിധ എല്ലാ സാധനങ്ങളും നമ്മൾ ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. ഇതിലൊക്കെ ഇത് പുതുതായിട്ട് ഉണ്ടാക്കുന്നത് പഴത്തോട്ടാണ്. ഏത് ഫിലോസാൻ, മറ്റേ മധുരമുള്ള ജാപ്പാൻ പേരയ്ക്ക, അങ്ങനെയുള്ള സാധനം. ഇതിപ്പോ ഒരു ചെറുനാരങ്ങ, ജാപ്പാനിൽ ഇപ്പൊ തന്നെ ചെറുനാരങ്ങ ഉണ്ടായി. അത്ര പോയിട്ടേ ഉള്ളൂ. ഏതാ ചെറുനാരങ്ങ ഉണ്ടായിക്കണോ? കണ്ടില്ലേ? അപ്പൊ അങ്ങനെ നമുക്ക് വേണ്ടതൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടാക്കുന്ന ഒരു ഇവരെ ജാപ്പാൻ പേരയ്ക്ക പറഞ്ഞ പൂട്ടു ഇത്രയായിട്ടുള്ളൂ. ഇതല്ലേ? ഇതൊക്കെ നമ്മള് ഈ ഫാമുകളിൽ നിന്നൊക്കെ സംഘടിപ്പിക്കുന്നതാണ്. ഇപ്പൊ തൈ മേടിച്ച് വാങ്ങിച്ചു വെക്കുന്നതാണ്. കുരുമുളക് എല്ലാ ഇതിലും മരത്തുമ്പിലും കിഴങ്ങുമ്പിലും തെങ്ങുമ്പിലും ഒക്കെ കുരുമുളക് കൃഷിയാണ്. കുരുമുളക് അത് നമുക്ക് ഒരേക്കറേന്ന് സാധാരണ നമുക്ക് നല്ലോണം നിരീച്ചാൽ ഒരു 5 ലക്ഷം ഉറുപ്പ്യ വരെ ഉണ്ടാകും. ഒരു ഏക്കർ സ്ഥലം, 1 ഇഞ്ച് വിടാണ്ട് നമ്മൾ ഒരു സൈക്കിളായിട്ട് ശാസ്ത്രീയമായിട്ട് ചെയ്യാച്ചാൽ വിഷമില്ലാത്ത 5 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കാം. കാശാണല്ലോ എല്ലാവരും അതിന്റെ ഒരു. അതിന് പുറമെ നമുക്ക് അതിന്റെ ഒരു ഓക്സിജൻ ചെയ്യുന്ന മനസ്സുഖം, അതിന്റെ ഒരു സുഖം. പിന്നെ കൃഷി രീതികളിൽ നമ്മൾ എപ്പോഴും അതിൽ പിന്നെ ഇപ്പൊ ഇവിടെ ഒരു 20 തൈ വെച്ചെന്ന് മോഹിത് നഗർ പറഞ്ഞിട്ട് ഇന്നിപ്പോ ഇന്ത്യയിൽ കിട്ടുന്നതിൽ ഏറ്റവും നല്ല കിഴങ്ങ് അടയ്ക്കണം. അപ്പൊ ഇതിപ്പോ 3 വർഷമായിട്ടുള്ളൂ. അപ്പൊ അടുത്ത വർഷം അതിന്റെ അടുത്ത വർഷത്തേക്ക് അത് കായും. ഇവ പേരയ്ക്ക, മാതള നാരങ്ങ, അരിനെല്ലി തുടങ്ങിയിട്ടുള്ള എല്ലാം ഫലവൃക്ഷങ്ങൾ. ഇത് തിരുമേന്റെ ഇവിടുത്തെ ഇത് ഞങ്ങളുടെ ക്ഷേത്രമാണ്. അപ്പൊ ഞങ്ങള് ക്ഷേത്രം അങ്ങനെ ഞങ്ങള് പ്രകൃതിന്ന് വരുന്നതാണല്ലോ. അതെ, പ്രകൃതിയില് ഒരു സാധനവും 5 സാധനം കൂടിയതില്ല. പൃഥിവി, അപ്പ്, തേജസ്, വായു, ആകാശം. ഈ 5ന്റെ കാര്യങ്ങൾ ചേർന്നിട്ടാണ് ചരാചരത്തിൽ എല്ലാം ഉണ്ടാവുന്നത്. അപ്പോ കൃഷി ഒക്കെ അതില് വളരെ ഇതാണ്. അപ്പോ കൃഷി ഇതിലുണ്ട്. സത്യം വാങ്ങിക്കൊടുത്തു, അതാണ് സത്യം. അതിന്റെ നമ്മൾ ഈ സർവ്വചരാചരങ്ങളും പഞ്ചഭൂതാത്മകമാണെന്ന് പറയുന്നതിന്റെ അതാണ് സത്യം. ഇത് തോട്ടത്തിലൊക്കെ സ്പ്രിംഗ്ലർ തന്നെയാണ്. മോട്ടർ അവിടെ ഇട്ടാൽ എല്ലാത്തിലും മഴ പെയ്യണ മാതിരി നനഞ്ഞും കൊണ്ടുള്ള നമ്മൾ അവിടുന്ന് വളം ഇങ്ങോട്ട് അടിച്ചു കൊടുക്കുകയും ചെയ്യും ഓരോ ഭാഗം. ഇതിപ്പോ നമ്മള് തീറ്റപ്പുല്ലിന്റെ ഒരു ചെറിയ പ്ലോട്ട് ഇത്. ഇത് CO3 തന്നെയാണ്. ഈ CO3 മാത്രമേ ഉള്ളൂ, CO4 ഒന്നുമില്ല. ഇല്ല, CO4 ഒന്നും ഉണ്ടാക്കണില്ല. നമുക്ക് നോക്കി നമുക്ക് ഇത് ധാരാളം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നമ്മളത് മാത്രം ഉണ്ടാവും. ഈ പാടമൊക്കെ ആ കാണുന്ന പാടം ഈ പാടം തന്നെയാണ് നമ്മളുടെ പാടം തന്നെയാണ് അല്ലേ? ഇവിടെ തന്നെയാണ്. അപ്പൊ നമുക്കൊരു ഒരു ഏക്കർ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരു പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ചെയ്യാച്ചാൽ നമുക്ക് ഒരു 5 ലക്ഷം അമ്പലത്തേക്കുള്ള കൂള ഒരു വില്ലും ഇതുകൊണ്ട് ഉണ്ടാക്കുന്നതാണ് വില്ലാതി ലേഹ്യം, വില്ലാതി കഷായം ഇതുമാതിരി ഉണ്ടാക്കാം. ഒരു കൂളകത്തിന്റെ വേരോണ്ടാണ് അത്ര ഇതൊക്കെ ഉണ്ടാക്കേണ്ടത്. ഇപ്പൊ വേര് പോയിട്ട് മരം പോയിട്ട് അതും കിട്ടാണ്ട് എന്തെങ്കിലും ഇട്ടിട്ടാണ് ഈ വില്ലാതി കഷായം. ലോകത്തുള്ളവർക്ക് മുഴുവൻ കൂളകത്തിന്റെ വേരോണ്ട് ഉണ്ടാക്കേണ്ട സാധനം കിട്ടില്ലല്ലോ. ഒരു കൂളകം ഇങ്ങനെയാവാൻ 10 വർഷം എടുത്തു. ഇനി ഒരു വലിയ വേര് കിട്ടാണ്ടെങ്കിൽ ഒരു 50 വർഷം എടുക്കും. അപ്പൊ പിന്നെ ഇത്രയും ആളുകൾക്കുള്ള കൃത്രിമാണ് നമുക്ക് ഉറപ്പായില്ലേ. ഇപ്പൊ നമുക്ക് ഇതേമാതിരി ഇതൊക്കെ ഔഷധ വൃക്ഷങ്ങളിൽ. അപ്പൊ അത്
അങ്ങനെ അവിടെ. അതെ, അതുമാതിരി പ്ലാശ്, നമ്മുടെ ഹോമത്തിന് പ്ലാശ്, കുമിഴ്, ഇതുമാതിരി എല്ലാം പ്രകൃതിയിലുള്ള മരങ്ങള് നമ്മള് പറ്റണത് നോക്കാട്ടോ ഒക്കെ അതിലുണ്ടാക്കുന്ന ഒരു തോട്ടങ്ങൾ എങ്ങനെയാ വെച്ചാൽ നമ്മളതിൽ കൊത്ത് കളച്ച് അങ്ങനെ പഴയ രീതിയല്ല, പുതിയ രീതിയിൽ നമ്മൾ അതിൽ വെട്ടിയതൊക്കെ അതിലിടുക. നമ്മൾ തെങ്ങുംപട്ട, ചകിരി ഒക്കെ തോട്ടത്തിൽ തന്നെ കൊടുത്തിടും. എന്നിട്ട് അത് അവിടെ തന്നെ എളിഞ്ഞ് അപ്പൊ എന്താ വെച്ചാൽ ഈ വേനൽക്കാലത്ത് വലിയ സമ്മറിലടക്കം അതിലെപ്പോഴും മാന്തി നോക്കിയാൽ ഞാനുണ്ടാവും. അല്ലെങ്കിൽ എപ്പോഴും ഒരു ലെയർ, ഒരു അരടി ലെയറിൽ നല്ല ഇതായിട്ട് കിടക്കും. ഈ പട്ട് ഈ കൊത്തി കളയ്ക്കും തന്നെ ഈ എയർ അല്ല വെള്ളം പോവാതിരിക്കാനാണ്. അതെ, വെള്ളം എയർ ഉണ്ടാവണം മണ്ണിൽ. അപ്പൊ അതിനിത് ഏറ്റവും നല്ലതാണ്. അപ്പൊ അതിൽ കിട്ടണതൊക്കെ ഇതിലിടേ ഉള്ളൂ. നമ്മളതിൽ നിന്ന് പഴം എടുക്കും, പഴം എടുത്ത് ഇതിൽ തന്നെ കൊത്തിയിടും. പട്ട ആർക്കും കൊടുക്കില്ല, പട്ട ഇതിൽ തന്നെ കൊത്തിയിടും. അതൊക്കെ അതിന്റെ താഴെ കടന്നിട്ട് മേലെ ഒരു ലെയർ ഉണ്ടാക്കും. അതെ, മുകളിലൊരു ലെയർ ഉണ്ട്, ഒരു കുളം ഉണ്ട് അല്ലേ? കുളമുണ്ട്. വളർത്തു മത്സ്യം ഇട്ടിട്ടുണ്ടോ? അതും ഉണ്ട്, തിലോപ്പിയ പറഞ്ഞിട്ടുള്ള മത്സ്യമൊക്കെ ഉണ്ട്. അമ്പലക്കുളങ്ങളിൽ ഇങ്ങനെ വെള്ളം കുടിച്ചു, അതൊക്കെ നിറയെ ഇതിലുണ്ട്. ഇനി നമുക്ക് തിരുമേന്റെ വീട്ടില് സംഗീതം എന്ന് പറഞ്ഞാൽ അതാണ് ഇതിന്റെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഇവരുടെ ജീവിതത്തിന്റെ മറ്റൊരു പ്രധാന ഭാഗമാണ് സംഗീതം, കൃഷിയും സംഗീതവും. ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ ഞങ്ങളും പുറത്തുനിന്ന് ഇവരുടെ പാട്ട് പഠിപ്പിക്കുന്ന ഒരു സന്ദീപ് മാഷ പറഞ്ഞ ഒരാളുണ്ട്. വളാഞ്ചേരിയിൽ നിന്ന് ഞങ്ങളുടെ ഒരു നമ്പൂതിരിയാണ്, ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ. അയാളുടെ മൃദംഗമൊക്കെ ആയിട്ട് വരും. ഇടയ്ക്ക് രാത്രി 12 മണി വരെ ഇരുന്നിട്ട് പാടിയും കൊണ്ടും ഇരിക്കും. ഒരു കാഴ്ചക്കാരൊന്നും ഉണ്ടാവില്ല, സ്വയം പാടി ആനന്ദിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളും ഉണ്ട് ഈ ക്ലാസ്സുകളൊക്കെ പുറമെ. കാരണം ഇവര് കുറച്ചും കൂടി അഡ്വാൻസിൽ പഠിച്ചവരും ഇതുകൊണ്ട് ധാരാളം പാടി ആസ്വദിച്ചുകൊണ്ടിരിക്കുക. അത് സ്വന്തം, അതൊരു വല്ലാത്ത അനുഭവം. രാത്രി ആരും ഒരാളുടെയും വിഷമവും ശല്യവും ഒന്നുമില്ല, നമ്മള് ഭൂമുഖത്ത് ഇരുന്നിട്ട് തന്നെ. അപ്പൊ ഈ കൃഷിയെ പോലെ തന്നെ സംഗീതത്തെയും അതേപോലെ തന്നെ പ്രകൃതിയെ ഇഷ്ടപ്പെടുക, അത് ഒന്നിച്ചിട്ട് അതിനോട് ചേർന്ന് ജീവിച്ചു പോവുക, അതാണ് അതിൽ നിന്നൊരു ഷെയർ നാട്ടുകാർക്ക് 4 വർഷമുണ്ട്. എന്നാൽ സംഗീതവും ഇതൊക്കെ പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഇപ്പൊ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു പാട്ട് പഠിപ്പിക്കുന്ന ആളെ ലോകത്ത് ഞങ്ങളുടെ ഈ ഭാഗത്തൊന്നും കണ്ടില്ല. 10 കിലോമീറ്റർ 15 കിലോമീറ്റർ ചുറ്റോളൊന്നും പാട്ട് പഠിക്കുന്ന ആളില്ല, വയലിൻ പഠിപ്പിക്കുന്ന ആളില്ല, മൃദംഗം പഠിപ്പിക്കുന്ന ആളില്ല, ഡാൻസ് പഠിപ്പിക്കുന്ന ആളില്ല, ഒന്നുമില്ല. അപ്പൊ നമുക്കത് നമ്മുടെ പാവപ്പെട്ടവരൊക്കെ ആണെങ്കിൽ ഫീസ് മേടിക്കാറും പോലുമില്ല. കാരണം പഠിക്കട്ടെ. അധ്യാപകരോടും പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ഒരു ശമ്പളം ഒന്നും തരില്ല, നിങ്ങളും അതിലൊരു ഭാഗമാവണം, ഇതിന്റെ ഒരു പാർട്ടായിട്ട് അവരും ചേർന്ന് സ്വമേധയാ അതിനൊക്കെ റെഡിയാ. നമുക്കെന്നാ പോയിട്ട് പാട്ട്.
ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ പശുക്കളെ കണ്ടു, അദ്ദേഹത്തിൻ്റെ കൃഷികൾ കണ്ടു, കുറച്ച് സംഗീതം കേട്ടു. ഇങ്ങനെ അപ്പോൾ വളരെ എന്താ പറയുക, മനസ്സിന് കുളിർമ നൽകുന്ന ഒരു വളരെ നല്ല അറ്റ്മോസ്ഫിയറിൽ ഉള്ള ഒരു എപ്പിസോഡായിരുന്നു ഇത് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ഫാമും ഈ കൃഷിത്തോട്ടമൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ താല്പര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ചുവട്ടിൽ കമൻറ്റ് ചെയ്യാം. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ച് ചോദിച്ച് അദ്ദേഹത്തിൻ്റെ സമ്മതത്തോട് കൂടിയിട്ട് വന്ന് കാണുക ഒക്കെ ചെയ്യാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അദ്ദേഹത്തിന് അറിയാവുന്ന മറുപടികൾ അദ്ദേഹം അതിൻ്റെ ചുവട്ടിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.